ഏവർക്കും ഉത്തര ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിൽ വെളിച്ചപ്പാടൻ. നമുക്കിന്ന് അശ്വതി നക്ഷത്രത്തെക്കുറിച്ചുള്ള ഒരു വിശദമായ വീഡിയോ ആകാം. അശ്വതി നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട 9 നക്ഷത്രങ്ങളിലെ ആദ്യത്തെ നക്ഷത്രമാകുന്നു. ഈ അശ്വതി നക്ഷത്രത്തിൻ്റെ 1-ാം പാദത്തിൽ ജനിച്ചാൽ ഗണ്ണാന്ത ദോഷം സംഭവിച്ചേക്കാം. എന്നാൽ ചന്ദ്രനും വ്യാഴത്തിനും ഗ്രഹനിലയിൽ അത്യാവശ്യമുള്ള ബലമുണ്ടെങ്കിൽ ഗണ്ണാന്ത ദോഷം സംഭവിക്കുകയുമില്ല. ഗണ്ണാന്ത ദോഷം സംഭവിച്ചാൽ തന്നെ അതിൻ്റെ അഭുക്ത സംഖ്യയിൽ വന്നാൽ മാത്രമേ ഈ ഗണ്ണാന്ത ദോഷത്തിൻ്റെ ദോഷം അതീവ ദോഷപ്രദം ആകുകയുള്ളൂ. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ബുദ്ധിയും ധൈര്യവും ഉള്ളവരും സൗന്ദര്യമുള്ളവരും എല്ലാവർക്കും പ്രിയപ്പെട്ടവരും ആയിരിക്കാം. ഇവർ പൊതുവെ ആലോചിച്ച് കാര്യങ്ങൾ തീർപ്പാക്കുന്നവരും തീരുമാനങ്ങൾ മാറ്റാൻ തയ്യാറാകാത്തവരും കുടുംബ സ്നേഹികളുമായിരിക്കും. ഇവരുടെ കുടുംബജീവിതം അത്രയേറെ സുഖപ്രദമാണെന്ന് പറയാൻ സാധിക്കുകയില്ല. അശ്വതി നക്ഷത്രക്കാരുടെ ഗ്രഹനിലയിൽ ശുക്രനും രാഹുവും ഒരുപോലെ അനിഷ്ടഭാവത്തിൽ വന്നാൽ കളത്ര അഥവാ ഭാര്യ ഭർത്തൃ വിരഹം സംഭവിച്ചേക്കാം. ഇവർക്ക് ചന്ദ്രൻ്റെ കൂടെയോ അല്ലെങ്കിൽ അതിൻ്റെ 7-ാം ഭാവമായ തുലാത്തിലോ ശനിയോ രാഹുവോ നിൽക്കുകയാണെങ്കിൽ വിവാഹം നീണ്ടുപോകാനും ന്യായമുണ്ട്. ഇവർക്ക് വാദത്തിൻ്റെ അസുഖം, ഹൃദയ സംബന്ധമായ അസുഖം, അപസ്മാരം, അമിതമായ രക്തം പോക്ക്, മറ്റ് രഹസ്യരോഗങ്ങൾ എന്നിവയിലൊന്ന് സംഭവിച്ചേക്കാനുള്ള ന്യായവും വളരെ കൂടുതലാണ്. എന്നാൽ രോഗത്തെ ഇവർ കാര്യമാക്കാറില്ല എന്നതാണ് സത്യം. അശ്വതിക്കാരുടെ ജാതകത്തിൽ ശനി, ശുക്രൻ, ചൊവ്വ എന്നീ 3 ഗ്രഹങ്ങൾക്കും ബലമുണ്ടായിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതാണ്. കാരണം ഇവർക്ക് ഈ 3 ഗ്രഹങ്ങൾക്കും ബലക്കുറവുണ്ടായാൽ അനാവശ്യ ബന്ധങ്ങളിൽ ഇവർ പെട്ടുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. മദ്യപാനവും മറ്റും ആരംഭിച്ചാൽ പിന്നെ നിർത്താൻ വളരെയേറെ പ്രയാസമായിരിക്കും. അച്ഛൻ്റെയും സഹോദര സ്ഥാനക്കാരുടെയും കയ്യിൽ നിന്നും ഉദാരമായ സഹായ സഹകരണങ്ങൾ ലഭിക്കുകയില്ലെന്ന് പറയേണ്ടി വരും. ഇവർക്ക് മിഥുനം, കന്നി, മകരം, കുംഭം മാസങ്ങൾ പൊതുവെ അനുകൂലമായി അനുഭവപ്പെടും. മനസാക്ഷിയില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന അശ്വതിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അശ്വതി നക്ഷത്രം ആരംഭിച്ച് ആദ്യത്തെ 1.5 മണിക്കൂറിനുള്ളിൽ ജനിച്ചവർ ആയിരിക്കുമെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. എന്നാൽ ബാക്കിയുള്ള അശ്വതി നക്ഷത്രക്കാരൊക്കെ ഈ ന്യൂനത അവർക്ക് പറയാനും പാടുള്ളതല്ല. ഇവർ കേതു ദശയിലാണ് ജനിക്കുന്നത്. ഗ്രഹനിലയിൽ കേതു മേടത്തിലോ തുലാത്തിലോ വൃശ്ചികത്തിലോ മകരത്തിലോ കുംഭത്തിലോ നിന്നാൽ ഭാഗ്യസിദ്ധി ഉണ്ടാകും. പ്രധാനപ്പെട്ട ശുഭകർമ്മങ്ങൾക്കെല്ലാം അശ്വതി നക്ഷത്രം എടുക്കാം. എങ്കിലും പെൺകുട്ടികൾ ഈ നക്ഷത്രത്തിൽ ഋതുമതിയായാൽ അവരവരുടെ സമുദായ ആചാരപ്രകാരം 7-ാം ദിവസമോ 8-ാം ദിവസമോ നടത്തപ്പെടുന്ന നനച്ചുകുളിയിൽ മഹാദേവ ക്ഷേത്രത്തിൽ രുദ്രസൂക്തം ജപിച്ച് ദേവന് അഭിഷേകം ചെയ്ത ജലം കൊണ്ട് പെൺകുട്ടിയെ സ്നാനം ചെയ്യിപ്പിക്കുന്നത് ഏറ്റവും നല്ല ദോഷപരിഹാരം തന്നെയാകും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ സൗന്ദര്യം, അലങ്കാര തൽപരത, സാമർഥ്യം, ബുദ്ധി, ലോകപ്രിയത എന്നീ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. പൊതുവെ വിനയവും ബുദ്ധിശക്തിയും ധനപുഷ്ടിയും ഉണ്ടായിരിക്കും. ആരെയും ആകർഷിക്കുന്ന ശരീരപ്രകൃതി ഉണ്ടാകാം. പരിതസ്ഥിതികളോട് പ്രതികരിക്കുന്ന സാമർഥ്യവും ജന്മസിദ്ധമാണ്. എന്നാൽ ചിലപ്പോൾ അത്യാഗ്രഹവും ദുർവ്യയവും അതുപോലെ തന്നെ സ്വത്ത് സംബന്ധമായി മറ്റുള്ളവരുമായുള്ള പിടിവാശിയും ഒക്കെ കാണപ്പെടാറുമുണ്ട്. വീട്ടിൽ ക്ഷിപ്രകോപിയെപ്പോലെ പെരുമാറും. ഭാവനാശാലിയാണെങ്കിലും കലാരംഗത്ത് ഉറച്ചുനിന്ന് പ്രവർത്തിച്ചെന്ന് വരികയില്ല. ഒരേ കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്ന ആ ഏകാഗ്രതയും കുറയും. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ വേണ്ടത്ര വിവേചനം കാണിക്കാൻ സാധ്യത വളരെ കുറവാണ്. മറ്റുള്ളവരുടെ ഇടയിൽ അല്പം ലജ്ജാപരമായിട്ടുള്ള സ്വഭാവം പ്രദർശിപ്പിക്കും. പ്രേമകാര്യങ്ങളിൽ ചാഞ്ചല്യം കാണിക്കുകയും ചെയ്തേക്കാം. വിജ്ഞാന സമ്പാദനത്തിന് മുൻഗണന നൽകുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. യോഗകാരക സ്ഥിതിയില്ലാതെ നിൽക്കുന്ന ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് ദോഷകാലമായിട്ട് ഭവിക്കാറുണ്ട്. ഇവർ അനുജന്മ നക്ഷത്രങ്ങൾ സഹിതമായിട്ടുള്ള അശ്വതി, മൂലം, മകം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഗണപതി പ്രീതി ഏറ്റവും ഉത്തമം തന്നെയെന്ന് പറയേണ്ടി വരും. ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും ഉത്തമം തന്നെയാണ്. ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ ജപിക്കുകയും ചൊവ്വയും അശ്വതിയും ഒത്തുവരുന്ന ദിവസം സുബ്രഹ്മണ്യ ഭജനം നടത്തുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. കാർത്തിക, മകയിരം, പുണർദം, അനിഴം, തൃക്കേട്ട, വിശാഖം 4-ാം പാദം
എന്നീ നക്ഷത്രങ്ങൾ അശ്വതി ജാതകർക്ക് പ്രതികൂലങ്ങളായി ഭവിക്കാം. വേദദോഷമുള്ളതിനാൽ തീർച്ചയായും ഇവർ തൃക്കേട്ട നക്ഷത്രവുമായി ഒരിക്കലും വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതോ നല്ലതായിരിക്കില്ല. ഈ നക്ഷത്രങ്ങളുമായി ഇവർ വിവാഹബന്ധം അല്ലെങ്കിൽ മറ്റ് പങ്കാളിത്ത ബിസിനസ് എന്നിവ ചെയ്യുന്നത് ശുഭപ്രദമായി ഭവിക്കാൻ സാധ്യതയില്ല. അശ്വിനി ദേവതകളാണ് ഈ നക്ഷത്രങ്ങളുടെ ദേവത. മന്ത്രങ്ങൾ അശ്വിനി ദേവതയുടെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഏറ്റവും ഉത്തമം തന്നെയായിരിക്കും. ചുവന്ന വസ്ത്രങ്ങളും ഇവർക്ക് ധരിക്കാവുന്നതാണ്. അശ്വതിക്കാർക്ക് ധരിക്കാവുന്ന രത്നം പൊതുവെ വൈഡൂര്യമാണ്. എന്നാൽ ഗ്രഹനിലയിൽ കേതു നിൽക്കുന്നത് 2-ാം ഭാവത്തിലോ 7-ാം ഭാവത്തിലോ 8-ാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ ആണെങ്കിൽ ഇവർക്ക് വൈഡൂര്യം ധരിക്കുന്നത് ശുഭപ്രദമായിരിക്കില്ല. വൈഡൂര്യം കുറഞ്ഞത് 3 കാരറ്റെങ്കിലും മോതിരത്തിലാക്കി ധരിക്കുന്നതാണ് ഉത്തമം. എന്നിരുന്നാലും ശരി, ഏറ്റവും നല്ല ഒരു ജമോളജിസ്റ്റിൻ്റെ അഭിപ്രായപ്രകാരം അല്ലെങ്കിൽ ഉത്തമനായിട്ടുള്ള ഒരു ജ്യോതിഷിയുടെ അഭിപ്രായപ്രകാരം മാത്രമേ വൈഡൂര്യം ധരിക്കാൻ പാടുള്ളൂ. ഇവരുടെ ദേവതാമന്ത്രം ഓം അശ്വിനി കുമാരാഭ്യം നമ എന്ന മന്ത്രമാണ്. അതുപോലെ തന്നെ ഇവരുടെ നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 7ഉം 9ഉം ആകുന്നു. ഉപാസനാമൂർത്തി ഗണപതിയാണ്. ഇനി അശ്വതി നക്ഷത്രത്തിൻ്റെ മറ്റ് ചില പ്രധാന വിവരണങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇവരുടെ കൂറ് അഥവാ രാശി മേടമാണ്, അഥവാ മേടക്കൂറാണ് അശ്വതി നക്ഷത്രം. രാശ്യാധിപൻ ചൊവ്വയാണ്. അത് സുബ്രഹ്മണ്യനാണ് അതിദേവത. ഗണം ദേവഗണമാണ്. ദേവത അശ്വിനി ദേവതകളാണ്. മന്ത്രം ഓം അശ്വിനി കുമാരാഭ്യം നമ എന്ന മന്ത്രമാണ്. ഇവരുടെ നക്ഷത്ര മൃഗം കുതിരയാണ്. പക്ഷി പുള്ളാണ്. വൃക്ഷം കാഞ്ഞിരമാണ്. ഇവരുടെ നാമാക്ഷരം ആയും മന്ത്രാക്ഷരം നമശിവായ എന്നെഴുതുന്നതിൻ്റെ നായും ആകുന്നു. ഭാഗ്യാക്ഷരവും നാമാക്ഷരവും ചേർത്തുള്ള പേരുകൾ ഇവരുടെ വാഹനങ്ങൾക്കോ വീടിനോ അല്ലെങ്കിൽ മറ്റ് കച്ചവട സ്ഥാപനങ്ങൾക്കോ നൽകുന്നത് ഇവർക്ക് ഏറ്റവും ശുഭപ്രദമായി ഭവിക്കുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർ ചെയ്യേണ്ട ചില പ്രത്യേക ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവർ സൂര്യൻ്റെ ദശയിലും ചൊവ്വയുടെ ദശയിലും വ്യാഴദശകളിലും കൃത്യമായ ദോഷപരിഹാര കർമ്മങ്ങൾ ഇവർ ചെയ്യേണ്ടതാണ്. അനുജന്മ നക്ഷത്രങ്ങളായിട്ടുള്ള മകം, മൂലം എന്നീ നക്ഷത്ര ദിവസങ്ങളിലും ഇവർക്ക് ക്ഷേത്ര ദർശനം ഉത്തമം തന്നെയാണ്. അതുപോലെ ഗണപതി പ്രീതി തീർച്ചയായും വരുത്തേണ്ടത് തന്നെയാണ്. ഇവർക്ക് ഭദ്രകാളിയെയും മുരുകനെയും ആരാധിക്കുന്നതും ഏറ്റവും നല്ലത് തന്നെയായിരിക്കും. അശ്വതി നക്ഷത്രവും ചൊവ്വാഴ്ചയും ഒത്തുവന്നാൽ മുരുകഭജനം നടത്തുന്നത് വിശേഷാൽ നല്ലത് തന്നെയാണ്. ഗ്രഹനിലയിൽ കേതു നിൽക്കുന്നത് 2-ാം ഭാവത്തിലാണെങ്കിൽ ലക്ഷ്മി വിനായക മന്ത്രം ജപിച്ച് ഹോമിച്ചുള്ള ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും നല്ലത് തന്നെയായിരിക്കും. വിവിധങ്ങളായിട്ടുള്ള നിങ്ങളുടെ ഇഷ്ടമന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് uttara.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പോയാൽ നിങ്ങളുടെ ഇഷ്ടമന്ത്രങ്ങൾ, നിത്യജീവിതത്തിനുള്ള ഇഷ്ടമന്ത്രങ്ങൾ എന്ന കോളം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് ജപിക്കാനുള്ള എല്ലാ മന്ത്രങ്ങളും നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. സൂര്യോദയത്തിന് മുമ്പ് ഗണപതി ഹോമം ആരംഭിക്കുകയെങ്കിലും ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലെ കർമ്മയെക്കൊണ്ട് ഗണപതി ഹോമം ചെയ്ത് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അരുണോദയത്തിൽ ഗണപതി ഹോമം പൂർത്തിയാക്കണമെന്നതാണ് ആചാരം. തൃക്കേട്ട നക്ഷത്രമായിട്ട് വേദദോഷമുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് സ്ഥാനചലനമുണ്ടാക്കുന്ന പാദവേദ ദോഷമുള്ളത് കൊണ്ടാണ് തൃക്കേട്ട നക്ഷത്രവുമായി ഇവർക്ക് വിവാഹം പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അഥവാ ഈ പറയുന്ന നക്ഷത്രവുമായി തൃക്കേട്ട നക്ഷത്രവുമായി വിവാഹബന്ധം നടത്തിയിട്ടുണ്ടെങ്കിൽ സംവാദ സൂക്ത പുഷ്പാഞ്ജലി പോലുള്ള മന്ത്രകർമ്മങ്ങൾ ജപിച്ചുകൊണ്ട് നക്ഷത്ര ദിവസങ്ങൾ ചെയ്തുകൊണ്ട് ദോഷപരിഹാരത്തിനായി പ്രാർത്ഥിക്കേണ്ടത് കൂടിയാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ധരിക്കാനുള്ള യന്ത്രം സുദർശന യന്ത്രം തന്നെയാണ്. ഏറ്റവും കൃത്യമായി യഥാവിധി എഴുതി തയ്യാറാക്കുന്ന കർമ്മികളോട് തന്നെ പറഞ്ഞ് നിങ്ങൾ സുദർശന യന്ത്രം നിങ്ങൾ തയ്യാറാക്കേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. യന്ത്രങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ, ഏതൊക്കെ യന്ത്രങ്ങളാണുള്ളത്, എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ uttara.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത്രയുമാണ് അശ്വതി നക്ഷത്രത്തെക്കുറിച്ചുള്ള ഏകദേശ വിവരങ്ങൾ. മറ്റൊരു നക്ഷത്ര വിവരവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.